അവിടെയുള്ള ഓഫീസിലുള്ളവരായിക്കോട്ടെ, ഞങ്ങളുടെ ടോപ്പ് ലെവലിലുള്ള മാനേജ്മെന്റ് മുതൽ ഇന്ന് താഴത്ത് ഇപ്പൊ ഞങ്ങളുടെ അവിടെ ക്ലീനിങ് സ്റ്റാഫ് വരെ ഡ്രൈവേഴ്സ് ആയിരുന്നു. കാരണം അവിടെ ഡ്രൈവിംഗ് അറിയാതെ ആരുമില്ല. ഡ്രൈവിംഗ് അറിയാവുന്നതും ബസ്സിൻ്റെതായുള്ള സർവ്വ പരിപാടി അറിയാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരും, എല്ലാ സ്റ്റാഫും, എന്റെയൊക്കെ മാനേജർ ആയിക്കോട്ടെ, അവരുടെ സീനിയർ മാനേജർ, എല്ലാവരും ഡ്രൈവറായിട്ട് തുടങ്ങുന്ന ആൾക്കാരാണ്. അതാണ് ഇതിന്റെ വേറൊരു സംഭവം കൂടെ. ഇപ്പൊ ഒരാള് പെട്ടെന്നൊരു മാനേജറായിട്ട് നമ്മളടുത്ത് വരുന്നില്ല. കാരണം ഈ ഒന്നെങ്കിൽ ആ ഡിപ്പോ അത് തന്നെ നമ്മളിപ്പോ ഞാൻ തന്നെ കയറി ഇന്റേണൽ വേക്കൻസീസ് ആണ് അവിടെ എപ്പോഴും റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. അതങ്ങ് ടോപ്പ് മാനേജ്മെന്റിൽ താഴത്തെ വരെയുള്ള എല്ലാത്തിലേക്കും ഇന്റേണൽ റിക്രൂട്ട്മെന്റുകളാണ് കൂടുതൽ. അല്ലാണ്ട് ഒരാളെ പെട്ടെന്ന് പുറത്തുനിന്ന് കൊണ്ടിരുന്നില്ല അവർ. അപ്പം നമ്മൾ ഏബിളാണ്, അല്ലെങ്കിൽ നമ്മൾ കോൺഫിഡൻസ് ആണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പൊ ഞങ്ങളുടെയൊക്കെ ഡിപ്പോയിലും അടുത്ത് വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ഈ ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടറുടെ ഇതായിട്ട് റിലീഫ് ആയിട്ട് ആളെ വേണം. അതുപോലെ തന്നെ സ്പെയർ ഡ്രൈവേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ട്രാഫിക് കൺട്രോൾ എന്ന് പറയും, ഡിപ്പോ ഇൻചാർജ് ആവും. അങ്ങനെ മേളിലേക്കാണ് പോകുന്നത്. ഇതെല്ലാം അപ്പൊ എല്ലാത്തിന്റെയും ബേസിക് എന്ന് പറഞ്ഞാൽ ആദ്യം ഡ്രൈവിംഗ് അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ആൽവിൻ ഇപ്പൊ ഇതിനകത്ത് കറക്റ്റ് പറയുകയാണെങ്കിൽ ഇപ്പൊ എന്താ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത് ഇതിനകത്ത്? ജസ്റ്റ് ട്രെയിനിങ് എന്റെ ട്രെയിനിങ് കഴിഞ്ഞു. ഞാനിപ്പോ ന്യൂ ഡ്രൈവറാണ്. അപ്പൊ എനിക്കിപ്പോ ഞാൻ ബസ് ഓടിച്ച് മാത്രം പഠിച്ചിട്ടുള്ളൂ ട്രെയിനിങ് സ്കൂളിൽ പോയിട്ട്. ഞാൻ അതിന്റെ ഉള്ളില് കുറെ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ടിക്കറ്റിംഗ് മെഷീൻ ഇതൊക്കെ നമ്മൾ തന്നെ ഹാൻഡിൽ ചെയ്യേണ്ടത്. പാസഞ്ചറിനെ ഡീൽ ചെയ്യുന്നത്, വീൽ ചെയറിനെ ഡീൽ ചെയ്യുന്നത്, ഇതൊക്കെ നമ്മൾ പഠിക്കാനുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ മെന്ററിന്റെ കൂടെ ആയിരിക്കും പഠിക്കണേ. അപ്പൊ എന്റെ ട്രെയിനിങ് പീരീഡ് കഴിഞ്ഞു. ഇപ്പൊ ഞാൻ ന്യൂ ഡ്രൈവറായിട്ട് കയറി. പ്രാക്ടിക്കൽ മെഷീൻ നമ്മൾ ഓടിക്കും. അതിന്റെ കൂടെ ടിക്കറ്റിംഗ് മെഷീൻ ഹാൻഡിൽ ചെയ്യണം. ഇതെല്ലാം ചെയ്യണം. നമ്മൾ മെന്ററിന്റെ കൂടെ നിന്ന് പഠിക്കണം. ഞങ്ങൾ പഠിപ്പിക്കുന്നത് ഇവരെ നമ്മളൊരു ഓഫീസ് സെറ്റപ്പിലേക്ക് അല്ല പഠിപ്പിക്കുന്നത്. നമ്മൾ സർവീസ് ബസ്സിൽ തന്നെയാണ് ഇതായിരിക്കും എല്ലാം ചെയ്യുന്നത്. അത് തന്നെ പാസഞ്ചേഴ്സിന്റെ കൂടെയാണ് പഠിക്കാൻ പറ്റുള്ളൂ. നമുക്കൊരു ക്ലാസ് മുറിയിൽ ഇരുത്തി പഠിപ്പിക്കും. ഓരോ ദിവസം നമ്മുടെ വണ്ടിയിൽ ഇപ്പൊ ഒരു ഡബിൾ ഡെക്കർ ആണെങ്കിൽ എന്റെ ഒരു 60 പാസഞ്ചർ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ 60 ആളും 60 ഡിഫറെന്റ് ടൈപ്പ് ആൾക്കാരാണ്. അതിനകത്ത് വയസ്സായവരുണ്ടാവും, പ്രഗ്നന്റ് ലേഡീസ് ഉണ്ടാവും, കുട്ടികളുണ്ടാവും, വീൽ ചെയർ ഉണ്ടാവും, മറ്റേ വാക്കേഴ്സിൽ വരുന്നവരുണ്ടാവും. അപ്പോൾ അവരൊക്കെയായിട്ട് ഡീൽ ചെയ്യുക, അവരൊക്കെ സേഫായിട്ട് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അത് വഴി തെറ്റാണ്ട്, അല്ലെങ്കിൽ മീൻസ് ഇവരെ ആദ്യം പഠിപ്പിക്കേണ്ടത് നമ്മൾ റൂട്ടുകൾ പഠിപ്പിക്കുക, ടിക്കറ്റിംഗ് മെഷീൻ പഠിപ്പിക്കുക, അതുപോലെ തന്നെ പാസഞ്ചർ ഹാൻഡ്ലിംഗ് പഠിപ്പിക്കുക. അതൊക്കെയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അടിപൊളിയല്ലേ? എനിക്ക് തോന്നുന്നു മലയാളിയായിട്ട് എനിക്ക് തോന്നുന്നു ചേട്ടൻ മാത്രം മെന്റർ ഉള്ളൂ എന്ന് തോന്നുന്നു. കയറി തുടങ്ങി. ഈ ചേട്ടനാണ് ഫസ്റ്റ് കയറിയത്. ഈ ചേട്ടൻ റെഫറൻസിൽ കയറിയിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് എല്ലാവരും അറിഞ്ഞു തുടങ്ങി. ഇപ്പൊ അപ്ലൈ ചെയ്ത് കുറെ ആൾക്കാർ അറിയുന്നുണ്ട്. കുറച്ച് ആൾക്കാർ ഇങ്ങനെ കണ്ടിട്ട് എന്നോട് ചോദിച്ചു ഇങ്ങനെ എങ്ങനെയുണ്ട്. ആൾക്കാരൊക്കെ ആദ്യം ഒരു പേടിയായിരുന്നത് എങ്ങനെയാണ് ഐഡിയ ഇല്ല. അപ്പൊ എളുപ്പമുള്ളത് കെയർ ഹോം അങ്ങനെയൊക്കെ എല്ലാവരുടെ മനസ്സിലേക്ക് വരണം. ഇതിപ്പോ ഇത്ര ഈസി ആണെന്നൊക്കെ എല്ലാരും അറിഞ്ഞു വരണം. ഈസി എന്ന് വെച്ച് ഞാൻ പറഞ്ഞില്ല, നമുക്ക് ഈ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ല, നമ്മുടെ വണ്ടിയിൽ കയറുന്ന പാസഞ്ചേഴ്സിന്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി. അതുപോലെ വണ്ടി നമ്മൾ ട്രാഫിക് ലോസ് തെറ്റിക്കാണ്ട് ഓടിക്കുക. ട്രാഫിക് ലോസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരിക്കലും ഇതൊന്നും നമ്മളെടുത്ത് റഷിൽ പോവുക, അല്ലെങ്കിൽ എക്സ്പെക്ഷൻ ചെയ്ത് പോവുക, അല്ലെങ്കിൽ അങ്ങനെ വളരെ സ്പീഡായിട്ട് വണ്ടി ഒന്നും നമ്മൾ പറയുന്നത്. നമുക്ക് ടൈംസ് ഉണ്ട്. ഇപ്പൊ ഇൻ കേസ് ഒരിടത്ത് ലേറ്റ് ആയി കഴിഞ്ഞപ്പോൾ നമ്മളെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ലേറ്റ് കാരണം ഒന്നും പറയാനില്ല. റോഡിൽ ട്രാഫിക് ആയി, അല്ലെങ്കിൽ വണ്ടി ബ്ലോക്ക് ആയി. അപ്പൊ നമ്മളെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഏത് രീതിയിലുള്ള സംഭവം ഉണ്ടെങ്കിൽ നമ്മൾ ഡിപ്പോയിൽ വിളിച്ചു പറയുക. അപ്പൊ അതനുസരിച്ചിട്ട് അവർ നമുക്ക് ഇൻസ്ട്രക്ഷൻസ് തരും. നമ്മളായിട്ട് ഒന്നും ഡിസൈഡ് ചെയ്ത് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടിയിലുള്ള ആൾക്കാരെ സേഫ് ആയിട്ട് അവരുടെ ഡെസ്റ്റിനേഷനിൽ എത്തിക്കുക. വണ്ടിക്കും പ്രശ്നങ്ങൾ മീൻസ് തട്ടമുട്ടോ വരും ഉണ്ടാവുന്നില്ല എന്ന് പറഞ്ഞ റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞാൽ ഇതിപ്പം അത് ഇല്ല പെനാൽറ്റി. ഇപ്പൊ ആക്സിഡൻസിന് ഇപ്പം ട്രാഫിക് ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഫൈൻസ് ഒക്കെ നമ്മൾ തന്നെ അതിനകത്ത് ബാധ്യസ്ഥരാണ്. നമ്മൾ തന്നെ കൊടുത്തേ പറ്റുള്ളൂ. കാരണം ഇപ്പൊ നമ്മൾ റെഡ് ലൈറ്റ് ക്രോസ് ചെയ്ത്, കാരണം വെച്ചാൽ നമ്മളോട് അങ്ങനെ പറയുന്നില്ല. കാരണം നമ്മുടെ അടുത്ത് പറയുന്ന ആംബർ കാണുമ്പോഴല്ലേ ഗ്രീൻ മാറാൻ തുടങ്ങുമ്പോഴേ വണ്ടി സ്റ്റോപ്പ് ചെയ്യണം നമ്മളോട് പറയുന്നത്. അതിനകത്ത് അങ്ങനെയാണ് അതാണ് നമ്മുടെ സർവീസ് സ്റ്റാൻഡേർഡ്സ്. അതാണ് നമുക്ക് ഒത്തിരി ഇങ്ങനെ വെച്ചാൽ അറിയാലോ, കാർ ഓടിക്കുന്ന നമുക്ക് അത്ര റഫായിട്ട് നമുക്ക് തന്നെ ബസ് ഓടിക്കാൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യം ഈ പറഞ്ഞ പോലെ വയസ്സായിരിക്കാണ് അതിനകത്തുള്ളത്. അവർ വീഴാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം അവരെ വണ്ടി കെയർഫുൾ ആയിട്ട് ഓടിക്കുക, ട്രാഫിക് ലോ തെറ്റാണ്ട് തന്നെ വണ്ടി ഓടിക്കുക. പക്ഷെ ഫൈൻസ് ഒക്കെ അങ്ങനെ ഇൻകേസ് വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ തലയിൽ തന്നെയാണ് കേട്ടോ. ഇപ്പം ട്രാഫിക് ലൈറ്റ്സ് അതൊന്നും ആക്സിഡൻസ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, അതിനുവേണ്ടി നമ്മൾ പൈസ ഇതൊന്നും ആക്കുന്നില്ല. നമ്മുടെ ഇൻഷുറൻസിന്റെ ക്ലെയിം ഒന്നുമില്ല നമ്മുടെ. പക്ഷെ നമ്മുടെ ഒരു പ്രൊസീജിയർ ഉണ്ട്, അത് കമ്പനിയുടെ പ്രൊസീജിയർ ഉണ്ട്. അതെന്ന് വെച്ചാൽ നമ്മളോട് റിപ്പോർട്ട് ചെയ്യുക. വണ്ടി എല്ലാം ഫുള്ള് CCTV ഉള്ളതാണ്. നമ്മൾ ആരോട് ആർഗ്യൂ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതിന്റെ 4 ചുറ്റിനും അകത്തും പുറത്തും എല്ലായിടത്തും CCTV ഉണ്ട്. അപ്പൊ അവർ തന്നെ നോക്കിയിട്ട് അവർ തന്നെ പറഞ്ഞോളൂ എന്താണ് സംഭവിച്ചതെന്നുള്ളത്. അടുത്തതാണ് നമ്മൾ കെയർഫുൾ ആണ്. അത് തന്നെ. പിന്നെ ഇതിനകത്ത് പേയ്മെന്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാ വരുന്നത്? പേയ്മെന്റ് എന്ന് പറഞ്ഞാൽ അത് ഡിപ്പെൻസ് ആണ്. അത് ഓരോ ഡിപ്പോയിലും വ്യത്യാസമുണ്ട്. എന്നാൽ പോലും
അത്യാവശ്യം മാർക്കറ്റിൽ അല്ലെങ്കിൽ എന്താ പറയുക ജോബ് മാർക്കറ്റിൽ കൊള്ളാവുന്ന രീതിയിലുള്ള സാലറി നമുക്ക് എന്തായാലും കിട്ടുന്നുണ്ട്. അത് ട്രെയിനിങ് സമയത്ത് സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ബേസിക് സാലറി ആയിരിക്കും, അതായത് ബേസിക് UK ലോസിൻ്റെ ബേസിക് ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് വൺസ് ഇപ്പം ഇദ്ദേഹത്തെ പോലെ എൻ്റെ കൂടെ ട്രെയിനിങ് കഴിഞ്ഞിട്ട് ലൈസൻസ് കിട്ടുക, പിന്നെ നമ്മളുള്ള മെൻറ്റേഴ്സിൻ്റെ കൂടെ വന്നിട്ട് നമ്മളാണ് ഇവരെ സൈൻ ഓഫ് ചെയ്യുന്നത്. അതായത് ഇവർ ഏബിൾ ആണ് അല്ലെങ്കിൽ ഒരു ഇൻഡിപെൻഡൻറ്റ് ഡ്രൈവറായിട്ട് പുള്ളിക്ക് പോവാം എന്നുള്ള രീതിയിൽ നമ്മൾ സൈൻ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ അടുത്ത സാലറി തുടങ്ങുകയാണ്. എന്നിട്ട് അതാണ് ഒരു 1 year വരെ കണ്ടിന്യൂ ചെയ്യുന്നത്. പിന്നെ ഓരോ ഇയർലി അപ്ഡേറ്റ്സ് വരും. അതുപോലെ തന്നെ അറിയാലോ ഇവിടെ ഇപ്പം സാലറി റിവിഷൻ്റെ സമയത്തൊക്കെ സാലറി റിവൈസ് ചെയ്ത് വന്നിട്ടുണ്ട്. ഗ്രേഡ് 1 ഗ്രേഡ് 2 എന്നാണ്. ഇപ്പോൾ ഒരു വർഷമാണെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ നമുക്കിപ്പോൾ ന്യൂ ഡ്രൈവറാണ്. അപ്പോൾ നമ്മൾ ഒരു വർഷം വരെ നമ്മൾ ഗ്രേഡ് 1 കാറ്റഗറിയിലായിരിക്കും. എനിക്ക് തോന്നുന്നു എന്നൊക്കെ ഗ്രേഡ് 2ലേക്ക് സാലറി ഇന്നലെ മുതൽ. പിന്നെ എന്താ ഈ അവേഴ്സ് ഒക്കെ എങ്ങനെ നമുക്ക് കിട്ടണത്? അത് ഒരു കോൺട്രാക്ട് ഉണ്ട്, പർട്ടിക്കുലർ അവർ അങ്ങനെയൊക്കെ? നമ്മൾ ഈ ട്രെയിനിങ് സ്കൂളിൽ ട്രെയിനിങ് ആയിട്ട് കയറുകയാണെങ്കിൽ നമ്മുടെ അവിടുത്തെ പെർമനന്റ് സ്റ്റാഫ്, അതായത് നമ്മുടെ അവിടുത്തെ റെഗുലർ 5 days വെച്ചാണ് 5 out of 7 എന്നുള്ള രീതിയിലാണ് നമുക്ക് വരുന്നത്. അതായത് 7 days നമ്മൾ 5 ദിവസം ജോലിക്ക്, അത് 6ാം ദിവസം പോയാലും 7ാം ദിവസം പോയാലും ഒരു ഹാപ്പിയാണ്, ഒരു കുഴപ്പമില്ല. നമുക്ക് എത്ര ചെയ്യാൻ പറ്റുന്നുള്ളതിൻ്റെ ഒരു സംഭവമുള്ളൂ. അതായത് നമ്മുടെ ഇവിടുത്തെ നിയമം വെച്ചിട്ട് നമുക്കൊരു ദിവസത്തിൽ 10 മണിക്കൂർ വരെ ബസ് ഓടിക്കാം. അത് കൂടുതൽ പോകാൻ പറ്റില്ല, അങ്ങനെയല്ലോ. അല്ല, നമ്മളിപ്പം വർക്ക് ചെയ്യാൻ വെച്ചാൽ ഡ്രൈവിംഗ് അവേഴ്സ് 10 hours ആണ് നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ബ്രേക്കും വേണം. അതിന് വേണ്ടി നമുക്ക് 12 മണിക്കൂറൊന്നും ബസ് ഓടിക്കാൻ പറ്റില്ല. അവർക്ക് ഒരിക്കലും നമ്മളെ ഫോഴ്സ് ചെയ്യിപ്പിച്ച് ചെയ്യാനും പറ്റത്തില്ല, കാരണം ഇവിടുത്തെ ലോ ആണത്. പ്ലസ് നമുക്ക് 13 ദിവസം വരെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യാം. അതാണ് അതിൻ്റെ ഇത്. 13 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസം ബ്രേക്ക് എടുക്കുക എന്നുള്ളത് ഇവിടുത്തെ, കാരണം നമ്മൾ ഇവിടുത്തെ ഡൊമസ്റ്റിക് ലോയ്ക്കകത്താണല്ലോ. പിന്നെ ലീവ് ഒക്കെ എടുക്കാൻ പറ്റുന്ന അതൊക്കെ എങ്ങനെയാണ്? നമുക്ക് ആനുവൽ ലീവ് ഉണ്ട്. നമുക്ക് ഒരു കൊല്ലത്തിൽ 28 ദിവസം ഉണ്ട്. എനിക്ക് തോന്നുന്നു ലീവ് എന്ന് പറഞ്ഞാൽ സമ്മർ ആണെങ്കിൽ നമുക്ക് രണ്ട് വീക്കിൽ നമുക്ക് ലീവ് എടുക്കാം. അതുപോലെ തന്നെ ഇപ്പൊ വിന്റർ സീസൺ വരുമ്പോഴേക്കും എനിക്ക് തോന്നുന്നു ഒക്ടോബർ നവംബർ ആകുമ്പോൾ ഒരു വീക്കും ഡിസംബർ ജാനുവരി ഒരു വീക്കും അങ്ങനെയാണ്. നമുക്ക് വേറെ കൺട്രിന്നായതുകൊണ്ട് അതിന് നമ്മൾ പറഞ്ഞാൽ മതി കേട്ടോ. ഇത് ഇവിടുത്തെ ആൾക്കാർ നമുക്ക് ഒന്നിച്ച് വേണം, 4 weeks ഒരുമിച്ച് വേണം എന്നുള്ളതാണ്. അത് നമ്മുടെ സർവീസ് ഇപ്പൊ 2 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടും, അല്ലെങ്കിൽ 5 വർഷം കഴിഞ്ഞാൽ ലീവിന്റെ എണ്ണം മറ്റേ ആനുവൽ ലീവിന്റെ എണ്ണം കൂടും, അങ്ങനെ കൂടി വരുന്നുണ്ട്. ലീവിനൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ ഷെഫീൽഡിലാണല്ലോ. അതെ. ഈ ഷെഫീൽഡില് എത്ര ബസ് റൂട്ട് ഒക്കെ ഉണ്ട്? അത് ഡിപ്പെൻസ്. ഇപ്പൊ ഷെഫീൽഡിൽ തന്നെ ഇവിടെ അടുത്ത് തന്നെ നമ്മുടെ എക്കൽസ്ഫീൽഡ്, ഞങ്ങൾ വർക്ക് ചെയ്യുന്ന എക്കൽസ്ഫീൽഡ്, ഇപ്പോൾ അവിടെ 13 റൂട്ടുകളാണല്ലോ. പിന്നെ അടുത്തുള്ള ഹോൾബ്രൂക്ക് ആണ്. അവിടെ ഒരു 3 മെയിൻ റൂട്ടുകളും പിന്നെ കുറച്ച് സബ് റൂട്ട്സും ഉണ്ട്. ബാൺസ്ലൈലൊക്കെ പോയി കഴിഞ്ഞാൽ 40 2 റൂട്ടുകളുണ്ട്. ചെസ്റ്റർഫീൽഡ് അവിടെയൊക്കെ. അത് ഒരു ഡിപ്പോകളൊക്കെ എത്ര ഉണ്ടാവും? ഡിപ്പോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താ പറയുക, ഈ സർവീസസിന്റെ എണ്ണം വെച്ച് ഇപ്പോൾ ചെസ്റ്റർഫീൽഡിലൊക്കെ വെച്ചാൽ എൻ്റെ അറിവിൽ ഒരു ഡിപ്പോ ആണല്ലോ, അവിടെയാണ് 40 റൂട്ടുണ്ട്. ബാൺസ്ലൈലും അത് തന്നെ. നമുക്ക് ഇവിടെ വെച്ചാൽ ഇവിടെ അടുത്ത് എക്കൽസ്ഫീൽഡ് ഉണ്ട്, ഹോൾബ്രൂക്ക് ഉണ്ട്, റോമാഷ് ഉണ്ട് റോത്തറാമില്. അപ്പൊ അവിടെ വെച്ചാൽ ഈ ഒരു ഡിപ്പോയ്ക്ക് ഇത്ര റൂട്ട് എന്നുള്ളതില്ല. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി വരും. കാരണം ഞങ്ങളുടെ അടുത്ത് 13, ചിലടത്ത് 10, ചിലടത്ത് 40, ചിലടത്ത് 50. അപ്പം അങ്ങനെ റൂട്ടുള്ളടത്ത് അവിടെ ബസ്സിന്റെ എണ്ണവും കൂടും, സ്റ്റാഫിന്റെ എണ്ണവും കൂടും. ഡിപ്പോ സെലക്ട് ചെയ്യുമ്പോൾ റൂട്ട് കുറച്ച് നോക്കി സെലക്ട് ചെയ്യാം. ഈ റൂട്ട് മൊത്തം നമ്മൾ പഠിക്കേണ്ടി വരും. അല്ല, ഇപ്പൊ പറയേണ്ട കാര്യമില്ല. ഇപ്പൊ ബാൺസ്ലൈലൊക്കെ താമസിക്കുന്നവരെ സംബന്ധിച്ചാൽ അവർക്ക് അവിടെ അറിയായിരിക്കും. ഇതൊക്കെ വെച്ചാൽ ഈ 40 റൂട്ട് എന്ന് പറഞ്ഞാൽ വരുന്ന ആൾക്കാർക്ക്, മലയാളികളെ പോലെ നമ്മൾ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് നോക്കുമ്പോ ബസ് റൂട്ടൊക്കെ കുറച്ചുള്ള നോക്കുവാണെങ്കിൽ അല്ല, ഇത് ഞാൻ ഈ പറഞ്ഞ പോലെ ഈ 40 റൂട്ട് എന്ന് പറഞ്ഞാൽ 40 ഡിഫറെന്റ് റൂട്ട്സ് ഒന്നും ആയിരിക്കില്ല. ഈ 40-നകത്ത് ഒരു 10-35 അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ്. അപ്പൊ നമ്മൾ ഒരു റൂട്ട് പഠിച്ചു കഴിഞ്ഞാൽ അതിനകത്തൊരു, കാരണം ഇത് വെച്ചാൽ അറിയാം, നമ്മുടെ ഇവിടുത്തെ റോഡിന്റെ നെറ്റ്വർക്ക് അറിയാലോ. ഇങ്ങനെ നമ്മുടെ ചിലന്തിവല പോലെ ഇങ്ങനെ ഇങ്ങനെ അല്ലേ. അപ്പൊ ഒരു ബസ് ഇതിലേ പോയിട്ട് ഇവിടെ വരുന്നു, ഒരു ബസ് ഇപ്പുറത്തോടെ പോയിട്ട് ഇത് വരും. അപ്പൊ 2 റൂട്ട്, പക്ഷെ ചെല്ലുന്നതും തുടങ്ങുന്ന ഒരെണ്ണം തന്നെ ആയിരിക്കും. അത്രയുള്ള വ്യത്യാസമുള്ളൂ. ചെറിയൊരു റോഡ് അങ്ങോട്ട് മാറുന്നതിന് ഒരു റൂട്ട് വേറെയാണെന്നുള്ളതാണ്. ഏകദേശം ഒരു എന്താ പറഞ്ഞ ഒരു ഈ 40 റൂട്ട് എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരു 10 മെയിൻ റൂട്ടൊക്കെ ഉണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ എന്ന് പറഞ്ഞാൽ അതിനോട് കണക്റ്റഡ് ആയിട്ടുള്ള റൂട്ടുകളൊക്കെ ഉണ്ട്. ഞങ്ങളുടെ അവിടെ വെച്ചാൽ ഈ 13 റൂട്ടിനകത്തല്ലേ നമുക്ക് എല്ലാം ഏകദേശം എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ആണ്. എല്ലാ ബസ്സും എവിടെയെങ്കിലും ഒന്ന് കാണും. നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടി കഴിയുമ്പോഴത്തേക്കും അതൊക്കെ ഇവര് എന്താ പറഞ്ഞ ആ ഡ്രൈവിംഗ് ലൈസൻസ് കഴിഞ്ഞിട്ട് ഈ മെന്ററിനോട്, അതാണ് മെന്ററിന്റെ ജോലി. ഇവരെ റൂട്ട് പഠിപ്പിക്കുക എന്നുള്ളതാണ്. റൂട്ട് പഠിപ്പിക്കുക, മെഷീൻസ് പഠിപ്പിക്കുക, അതുപോലെ തന്നെ അതൊക്കെയാണ് നമ്മുടെ ജോലി എന്ന് പറയുന്നത്. അപ്പൊ ഇവര് സൈൻ ഓഫ് ചെയ്ത റൂട്ട് മാത്രമേ ഒരു വണ്ടി ഓടിച്ചാൽ മതി. അല്ലാണ്ട് ഇവരിപ്പോ നാളെ കയറിയിട്ട് ഇപ്പൊ മെന്റർഷിപ്പ് 2 ആഴ്ച കഴിഞ്ഞു ഇവര് എല്ലാ റൂട്ടിലേക്ക് ഇവര് നാളെ മുതൽ ബസ് കൊടുത്ത് വിടത്തില്ല. ഇവര് റൂട്ട് പഠിച്ചിട്ട് ഇവര് സൈൻ ചെയ്യണം. ഇപ്പൊ ഞാൻ മാത്രം സൈൻ ചെയ്താൽ, ഇപ്പം ആൽവിനെ സൈൻ ചെയ്ത് കൊടുത്താൽ പോരാ. അത് ആൽവിനും ചെയ്യാൻ പറ്റുന്ന, ആൽവിനും കൂടെ സൈൻ ചെയ്താൽ മാത്രമേ, ഞങ്ങൾ 2 പേരും സൈൻ ചെയ്താൽ മാത്രമേ മൂന്നാമത് നമ്മുടെ മാനേജർ സൈൻ ചെയ്യത്തുള്ളൂ. ആ സൈൻ ചെയ്യുന്ന സമയത്ത് ഇവരോടും ചോദിക്കും ആൽവിനെ ഓക്കെ ആണോ എന്ന് ചോദിക്കും. അപ്പം കൺഫേം ആക്കിയിട്ട് മാത്രമേ, കാരണം വെച്ചാൽ നമ്മൾ അറിയാൻ പാടില്ലാത്ത റൂട്ടിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മളെക്കാട്ടിലും കൂടുതൽ ബുദ്ധിമുട്ടാണ് ട്രാഫിക് കൺട്രോൾസ് ഇരിക്കുന്നത്.
കാരണം അവർ വേണം ഇതിന്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി എടുക്കാൻ. അപ്പം അവരും അങ്ങനെയുള്ള ഒരിക്കലും നമ്മളെ ഫോഴ്സ് ചെയ്യത്തില്ല. ഇനിയിപ്പോൾ ഇൻ കേസ് നമുക്ക് അറിയാൻ പാടില്ലാത്ത ബൈ ചാൻസ് നമുക്കൊരു ഡ്യൂട്ടി കിട്ടും, നമുക്ക് അറിയാൻ പാടില്ലാത്ത റൂട്ട് നമുക്ക് ധൈര്യമായിട്ട് പറയാം എനിക്കറിയില്ല, അവർ വിടത്തില്ല. അപ്പൊ ആ സമയത്ത് പേയ്മെന്റ് അത് ഇല്ല, പേയ്മെന്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഇപ്പൊ നമ്മള് ഇപ്പൊ നമുക്ക് 2 ആഴ്ചത്തെ ഒക്കെ ഉള്ള ഡ്യൂട്ടി നമ്മുടെ ആപ്പിൽ വരും. നമുക്കൊരു ഇന്റേണൽ ആപ്പ് ഉണ്ട്, അപ്പൊ അതിനകത്ത് നമുക്ക് അടുത്ത 2 ആഴ്ചത്തെ ഡ്യൂട്ടി ഓൾറെഡി നമുക്ക് അറിയാം. അപ്പൊ ഇൻ കേസ് നമ്മളെ ഡ്യൂട്ടി നോക്കുക, ആ ഡ്യൂട്ടിക്കകത്തുണ്ട് നമ്മൾ ഏതൊക്കെ റൂട്ടാണ് പോകണേന്നുള്ളത് അറിയാൻ പാടില്ലാത്തതെന്ന് വെച്ചാൽ കുറച്ച് നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ലത്. കാരണം നമ്മളിപ്പോ 12 മണിക്ക് ഡ്യൂട്ടിക്ക് കയറുന്ന നമ്മൾ എന്നിട്ട് എനിക്ക് പറ്റില്ല അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് വരുന്നത്. അങ്ങനെ അറിയില്ലെങ്കിൽ നമുക്കൊന്ന് ട്രെയിൻ ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ട്. അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ ഡ്യൂട്ടി നമുക്കൊരു 2 ആഴ്ച മുമ്പത്തേനും ഡ്യൂട്ടി നമ്മുടെ ആപ്പിലുണ്ടാവും. അപ്പൊ അതും നമ്മളെ നോക്കിയിട്ട് നമ്മൾ പറയും ഇന്ന ദിവസം അറ്റ്ലീസ്റ്റ് തലേദിവസം ചെന്ന് പറയാം എനിക്ക് നാളെ ഇന്ന ഡ്യൂട്ടി റൂട്ടുണ്ട് എനിക്കറിയില്ല, അവർ മാറ്റിക്കോളൂ. കാരണം അതിനവിടെ കുറച്ച് ആൾക്കാരുണ്ട്, സ്പെയർ ഡ്രൈവേഴ്സ് എന്ന് പറയും. ഇൻ കേസ് ഇപ്പൊ എന്താണ് നമുക്കൊരു ഒരാൾ പെട്ടെന്ന് വന്നില്ല, അപ്പൊ അത് കവർ ചെയ്യണമല്ലോ, അപ്പൊ അതിനുള്ള സ്പെയർ ഡ്രൈവേഴ്സ് അവിടെ ഉണ്ടാവും. ഈ ഡ്രൈവേഴ്സിന്റെ അടുത്ത ഒരു പ്രൊമോഷൻ കിട്ടുന്ന ഇതാണ് സ്പെയർ ഡ്രൈവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അവര് കൂടുതൽ ഓഫീസ് ബേസ്ഡ് ആയിരിക്കും. ഇൻ കേസ് ഒരു ഡ്രൈവർ പെട്ടെന്ന് ആബ്സെന്റ് ആയി, അപ്പൊ അവരുടെ റൂട്ടൊക്കെ ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിട്ട് അതും ചിലപ്പോൾ ഒരു ഫുൾ ഡേ ഡ്രൈവിംഗ് ഒന്നും ആയിരിക്കില്ല, അതിന്റെ ഇടയ്ക്ക് 2 മണിക്കൂർ പോയി ഇപ്പൊ ഒരു ഡ്രൈവർ ലേറ്റ് ആയി വരാൻ, അപ്പൊ ആ ഒരു ട്രിപ്പ് ഇതാക്കണല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ട് ഈ സ്പെയർ ഡ്രൈവേഴ്സ് പോകും. അതൊക്കെ മാനേജബിൾ ആണ്, ഒന്നും കുഴപ്പമുള്ള കാര്യങ്ങളൊന്നുമല്ല.